Morning, everybody. Say good morning. Okay, how are you? I'm fine. What about you? Are you fine? Okay. Listen, we are going to discuss our EVS part. Are you ready? Okay, now we start our class with a beautiful song. Do you want to hear a song? Okay, it was a song of a little seed. I'm going to sing a song of a little seed. Okay, what is mean by little seed? Yes, vithinayana nammal little seed ennu parayunnathalle. Okay, appo little seed valarnittana oru plant aavunnathalle. Ano? Okay, appo namukku little seed inde oru paattu paadiyalo. Okay, listen. A little seed for me to sow. A little earth to make it grow. A little hole, a little pad, a little care, and that is that. A little sun, a little shore, a little time, and then a flower. Once again, a little seed for me to sow. A little earth to make it grow. A little seed for me to sow. A little earth to make it grow. A little hole, a little pad, a little care, and that is that. Little sun, a little shower, a little time, and then a flower. Appo idoru flower inde part aanu alle alle enginiyaanu flowers okke undavunnathu plant enginiyaanu undavunnathu little seed il ninnaanu alle kochu vithil ninnaanu valiyoru plant undavunnathu alle appo adinte oru part aanu nammal paadiyathu enginiyaanu A little seed for me to sow. Or kochu vithil ninnaanu vithu vidachittaanu indu plant undavunnathu alle. A little earth to make it grow. Appo nammalde mannil ninnaanu mannile vithu nattittaanu njan valarnu varunnathu. A little hole, a little pad, a little care, and that is that. Vithittu kazhinja nammal endiyum cheriya kuli kulichu vithu nadum. എന്നിട്ട് എന്ത് ചെയ്യും അതിനെ തലോടി വെള്ളം ഒഴിച്ച് കെയർ ചെയ്തിട്ടാണ് നമ്മൾ അതുപോലെ തന്നെ എന്താണ് എ ലിറ്റിൽ സൺ എ ലിറ്റിൽ ഷവർ എ ലിറ്റിൽ ടൈം ആൻഡ് ദെൻ എ ഫ്ലവർ അപ്പോ സണ്ണിന്റെ സൂര്യപ്രകാശവും അതുപോലെ തന്നെ ഷവർ മീൻസ് മഴ അല്ലെ മഴയോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ നനച്ചു കൊടുക്കുക അല്ലെ അങ്ങനെയൊക്കെ കെയർ ചെയ്തിട്ടാണ് ഞാനിപ്പോ ഒരു ബ്യൂട്ടിഫുൾ ഫ്ലവർ ആയിട്ട് നിൽക്കുന്നത് ഇഷ്ടമായോ പാട്ട് ഡിഡ് യു എൻജോയ് ദിസ് സോങ് ഓക്കെ അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന എന്താണെന്നറിയോ നമ്മൾ ഫ്ലവേഴ്സിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മളുടെ ഫേവറേറ്റ് ഫ്രൂട്ട്സിനെ കുറിച്ചുമാണ് പഠിക്കാൻ പോകുന്നത് നിങ്ങൾ എല്ലാം റെഡിയല്ലേ ഓക്കെ ലിസേൺ അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വെജിറ്റബിൾസും പ്ലാന്റ്സും ഒക്കെ പഠിച്ചു അല്ലേ ഇന്ന് നമുക്ക് ഫ്രൂട്ട്സ് പഠിക്കാം ഓക്കെ അപ്പൊ നിങ്ങൾ പറഞ്ഞോളൂ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഇഷ്ടമുള്ള ഏറ്റവും നിങ്ങളുടെ ഫേവറേറ്റ് ഫ്രൂട്ട്സ് ഏതൊക്കെയാണ് പറഞ്ഞോളൂ ഏതൊക്കെയാണ് Yes, apple is done. Then next one. Banana. Le. Banana is done. Then orange, grapes, mango, watermelon. Then we have so many fruits, isn't it? Tasty fruits, sweet fruits. Okay. So today we are going to discuss about our favorite fruits. Appa nammal fruits ne kurichu padikka le. My favorite fruits is mango. Okay. Take page number 91. Now, 91 is our fruits. 91 is the page. There are many fruits. Different types of fruits. Sweet, sweet fruits. Fruits in the taste. So, taste in down them. Sweet. Okay. See the fruits. First one is apple. Apple. Say with me. Apple. Then next one. Can you see this? Yes. Next one is banana. Banana. Which color? Yes. Yellow color. Say the color of apple. Red color. Okay. Good. Then third one is my favorite fruit mango okay mango
a lush mango. Okay, that next one, grapes. Grapes. Do you like grapes? Okay, then papaya. Papaya. Then next one, orange. Guava. Guava. Guava means നമ്മളുടെ ഒക്കെ വീട്ടിലുണ്ടല്ലേ പേരക്ക, അത് നല്ല വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് ആണ് അല്ലെ, കഴിക്കുന്നത് നല്ലതാണ് അല്ലെ. ഓക്കെ, ദെൻ പൈനാപ്പിൾ, ജാക്ക് ഫ്രൂട്ട്. ഓക്കെ, വൺസ് അഗൈൻ, ആപ്പിൾ, ബനാന, മാംഗോ, ഗ്രേപ്സ്, പപ്പായ, ഓറഞ്ച്, ഗുവ, പൈനാപ്പിൾ, jackfruit. Listen, fruits. See this, apple. Reach, apple. Banana, mango. Grapes, papaya. Orange, guava. Pineapple, jackfruit. Once again, say is apple. Then what is this? Banana, mango, grapes, papaya, orange, guava, pineapple, jackfruit. അപ്പൊ നമുക്കിനി ഫ്രൂട്ട്സിനെ കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യാം അല്ലേ. നോക്കൂ, കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പോകും, എല്ലാവരും ആൻസർ ചെയ്യാൻ നോക്കൂ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സേ ദ നെയിം ഓഫ് എനി ഫോർ ഫ്രൂട്ട്സ്. സേ ദ നെയിം ഓഫ് എനി ഫോർ ഫ്രൂട്ട്സ്. അപ്പൊ നാല് ഫ്രൂട്ട്സിന്റെ പേര് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. കെൻ യു സേ? യെസ് സേ. ജാക്ക് ഫ്രൂട്ട്സ്, ബനാന, പപ്പായ, മാംഗോ. അപ്പൊ ഏതും പറയാല്ലേ, നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സിനെ കുറിച്ച് പഠിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാല് ഫ്രൂട്ട്സിന്റെ പേര് പറയാം. നമ്മൾ എക്സാമിന് ഓറൽ ടെസ്റ്റ് ഒക്കെ നടത്തും, അപ്പൊ നിങ്ങൾ ഇഷ്ടമുള്ള ഫ്രൂട്ട്സിന്റെ പേര് പറയണം. ഓക്കെ, ദ നെക്സ്റ്റ് വൺ, വിച്ച് ഈസ് ദ ഫ്രൂട്ട് ദാറ്റ് യു ലൈക്ക് ബെസ്റ്റ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാണ് എന്ന് പറയാം. മൈ ഫേവറേറ്റ് ഫ്രൂട്ട് ഈസ് മാംഗോ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഫേവറേറ്റ് ഫ്രൂട്ട് എന്താണെന്ന് നിങ്ങൾ പറയാട്ടോ. ഓക്കെ, നെയിം എ ബിഗ് ഫ്രൂട്ട്. അപ്പൊ ഏറ്റവും വലിയ ഫ്രൂട്ട് ഏതാ ഇതില്? യെസ്, ജാക്ക് ഫ്രൂട്ട്. ജാക്ക് ഫ്രൂട്ട് ആണ് വലിയ ഫ്രൂട്ട് അല്ലേ. ഓക്കെ, ദെൻ ഫോർത്ത് ക്വസ്റ്റ്യൻ, നെയിം എ ഫ്രൂട്ട് ദാറ്റ് ഹാസ് ഓൺലി വൺ സീഡ്. അപ്പൊ നമുക്കറിയാം ഫ്രൂട്ട്സിനുള്ളിലാണ് നമ്മളുടെ സീഡ് ഇരിക്കുന്നത് അല്ലെ, വിത്ത് ഇരിക്കുന്നത് ഫ്രൂട്ട്സിനുള്ളിലാണ്. അപ്പോ ഒറ്റ വിത്ത് മാത്രമുള്ള സീഡ്, സോറി, ഫ്രൂട്ട് ഏതാണ്? സേ. Yes, mango. Very good. Name a fruit that has many seeds. ഒരുപാട് സീഡ്സ് ഉള്ള ഫ്രൂട്ട് ഏതാണ് പറഞ്ഞോളൂ. പപ്പായ, ജാക്ക് ഫ്രൂട്ട് ഒക്കെ അങ്ങനെയാണ് അല്ലേ, ഒരുപാട് സീഡ്സ് ഉണ്ട് അതിനുള്ളിൽ അല്ലേ. ഓക്കെ, വെരി ഗുഡ്. Then name a seedless fruit. സീഡ് ഒന്നും ഇല്ലാത്ത ഫ്രൂട്ട് ഏതാണ്? ബനാന. ഓക്കെ, എല്ലാവരും ഫ്രൂട്ട്സ് ഏതൊക്കെയാണ് ഫ്രൂട്ട്സ് എന്നുള്ളത് എന്ത് ചെയ്യണം, റീഡ് ചെയ്ത് പഠിക്കണം. ഓക്കെ, നൗ വി ആർ ഗോയിങ് ടു സ്റ്റഡി ഫ്ലവേഴ്സ്. നൗ വി ആർ ഗോയിങ് ടു സ്റ്റഡി അബൌട്ട് ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സ്. നമുക്കറിയാല്ലേ ഫ്ലവേഴ്സ് ഒക്കെ ബ്യൂട്ടിഫുൾ ആണല്ലേ, ഡിഫറെന്റ് കളേഴ്സിൽ നമുക്ക് ചുറ്റും ഫ്ലവേഴ്സ് ഉണ്ടല്ലേ. നിങ്ങളുടെ വീട്ടിൽ ഗാർഡൻ ഉണ്ടോ? ഓക്കെ, അപ്പൊ ഗാർഡനിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് കാണാല്ലേ, വ്യത്യസ്ത കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ. ആ യെസ്, യെല്ലോ കളർ, റെഡ് കളർ, വൈറ്റ് കളർ, ദെൻ ഓറഞ്ച് കളർ. അപ്പൊ അതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിൽ പൂക്കൾ ഉണ്ടായിരിക്കും അല്ലേ ഒരു ഗാർഡനില്. അപ്പൊ അത് കാണുമ്പോൾ നമ്മളുടെ കണ്ണിനൊക്കെ ഭയങ്കര എന്താണ് സന്തോഷമായിരിക്കും അല്ലേ. നമുക്ക് നല്ല കണ്ണിനൊക്കെ കുളിർമ ഉണ്ടാക്കുന്ന ഒരു സീനാണ് ഗാർഡൻ കാണുന്നത് അല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ ടൂറൊക്കെ പോകുമ്പോ നമ്മള് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡൻസ് വിസിറ്റ് ചെയ്യാറുണ്ടല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് ഫ്ലവേഴ്സ് ഏതൊക്കെയാന്ന് നോക്കാം. ലിസൺ, ടേക്ക് പേജ് നമ്പർ 93.
Then listen. The first one is, say the name. In this page we can see a red color flower. Say the name. Chembarathi poo aanalle. Adhu nammal endu parayum? Shoe flower. Say shoe flower. Then next one. Yellow color la oru poo aanalle. Say suryakanthi poo. So we call it sunflower. Okay. Then what is this? My favorite flower. നിങ്ങളുടെ വീട്ടിലുണ്ടോ? മാരി ഗോൾഡ്, മല്ലിക പൂ അല്ലേ? മാരി ഗോൾഡ്, മാരി ഗോൾഡ്. ദാറ്റ് വാട്ട് ഈസ് ദീസ്? ദീസ് ഫ്ലവർ സ്മെൽ സ്വീറ്റ്. കെൻ യു സേ ദ നെയിം? നല്ല മണമുള്ള പൂവാണ് അല്ലേ? പേര് പറഞ്ഞേ. യെസ്, ജാസ്മിൻ, മുല്ലപ്പൂ അല്ലേ? ജാസ്മിൻ. ഓക്കെ. വാട്ടറിൽ കാണുന്ന ഫ്ലവർ ആണ് എന്താണ്? ലോട്ടസ്. ഓക്കെ, നമ്മളുടെ നാഷണൽ ഫ്ലവർ ആയിട്ടുള്ള ലോട്ടസ്. പറഞ്ഞോളൂ. ഫസ്റ്റ് വൺ ഈസ് ഷൂ ഫ്ലവർ, ദെൻ സൺഫ്ലവർ, യെസ് റോസ്. റോസ്, റോസ് ചെടി ഉണ്ടല്ലേ. ഓക്കെ, ലിസൺ, റോസ് നല്ല സ്മെല്ലി ആയിട്ടുള്ള ഫ്ലവർ ആണ് റോസ് അല്ലേ. അതുപോലെ തന്നെ തോൺസും ഉണ്ടായിരിക്കും അല്ലേ. നമ്മൾ പറിക്കാൻ പോകുമ്പോ നമ്മളുടെ കയ്യിലൊക്കെ മുള്ളൂത്തു അല്ലേ. ഓക്കെ, എന്നിരുന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ ആണ് റോസ് അല്ലേ. ഓക്കെ, അപ്പോ ഷൂ ഫ്ലവർ, സൺഫ്ലവർ, അവർ ബ്യൂട്ടിഫുൾ ഫ്ലവർ റോസ്, ദെൻ മാരിഗോൾഡ്, ജാസ്മിൻ, ലോട്ടസ്. ഹൗ മെനി ഫ്ലവേഴ്സ്? യെസ്, ഫൈവ് ഫ്ലവേഴ്സ്. സേ ദ നെയിം. യെസ്, ഷൂ ഫ്ലവർ, സൺഫ്ലവർ, rose, jasmine, lotus. Listen. Flowers. Flowers. Listen here. In this page we can see beautiful flowers in different colors. അല്ലേ, നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യത്യസ്ത നിറങ്ങളിലുള്ള ഫ്ലവേഴ്സ് കാണാം അല്ലേ. Okay, see. This is shoe flower. Read shoe flower. This is sunflower. Sunflower. This is our beautiful rose. Rose. Then this is marigolds. Then this is jasmine and this is lotus. Once again say with me. Shoe flower, sunflower, rose, marigold, jasmine, lotus. Okay, namukonu discuss cheyale. Now I am going to ask some interactive question. Name any four flowers. Appo ningal ningalku ishtayittulla naal flowers inde peru parayana. Say, all of you say. Yes, jasmine, rose, lotus, marigold. Appo ningalku edu ishtulla, nammal padicha flowers ella beautiful aayittulla flowers aanu alle. Appo adile edengilum naal flowers inde peru ningal parayana. Then name our national flower. നമ്മളുടെ നാഷണൽ ഫ്ലവർ ഏതാണ്? Yes, lotus. Very good. Name a flower that smells sweet. Sweet smell ഉള്ള ഫ്ലവർ ഏതാണ്? Rose and jasmine. Okay. Then name a small white colored flower. White color ഉള്ള ചെറിയ പൂവ് ഏതാണ്? Jasmine. Very good. What is the color of the sunflower? സൺഫ്ലവറിന്റെ കളർ എന്താണ്? Yes, yellow color. Very good. Which flower do you like most? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂവ് ഏതാണെന്നുള്ളത് വീഡിയോയിലൂടെ പറഞ്ഞു തരണം. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് ഫ്ലവേഴ്സ് പഠിച്ചു, അതുപോലെ തന്നെ ഫ്രൂട്ട്സും പഠിച്ചു അല്ലേ. ഓക്കെ, അപ്പൊ നമ്മള് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സിനെ കുറിച്ചും
ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്തു. അപ്പൊ എല്ലാവരും നന്നായിട്ട് റീഡ് ചെയ്യുക, നന്നായിട്ട് റീഡ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ ഫ്ലവേഴ്സിന്റെയും അതുപോലെ ഫ്രൂട്ട്സിന്റെയും കളേഴ്സ് ഐഡന്റിഫൈ ചെയ്യുക. ഓക്കെ, ദാറ്റ്സ് ഇനഫ് ടുഡേ, ദാറ്റ്സ് ഇനഫ് ടുഡേ. സോ വി ആർ ഗോയിങ് ടു വൈൻഡ് അപ്പ് അവർ ക്ലാസ്. നമുക്ക് ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ? സോ വി വിൽ മീറ്റ് അഗെയിൻ. സീ യു, ബൈ.